മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് അമ്പലമേട് പോലീസ് എടുത്ത വഞ്ചനാ കേസിൽ ഒന്നാം പ്രതി റോജി അഗസ്റ്റിൻ ഇന്ന് ചോറ്റാനിക്കര മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകും. കേസിലെ മറ്റു പ്രതികളായ ആന്റോ അഗസ്റ്റിനും ജോസ് കുട്ടി അറസ്റ്റിനും ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തിരുന്നു. വിചാരണ തുടങ്ങുന്നതിൽ കോടതി ഇന്ന് തീരുമാനമെടുത്തേക്കും. കെ ഷിജു ഉണ്ട്. ഷിജു, ഇപ്പോൾ നമ്മൾ വായിച്ചതുപോലെ തന്നെ രണ്ടുപേർ ഈ ജാമ്യമില്ലാ വാറണ്ടിന് പിന്നാലെ ഹാജരായി. ഒരാൾ ഇന്ന് ഹാജരാകാൻ പോകുന്നു. എന്തായിരിക്കും ഇനി ഇതിലെ നടപടികൾ? അമ്പലമേട് പോലീസ് എടുത്തിട്ടുള്ള വഞ്ചന കേസ്, അതായത് അലിയാർ എന്ന എറണാകുളം സ്വദേശിയായ മരവ്യവസായിയാണ് ഇവർക്കെതിരെ നേരത്തെ അമ്പലമേട് പോലീസിൽ ഒരു കേസ് നൽകിയത്. അതായത് മുട്ടിലിൽ നിന്ന് അനധികൃതമായി മുറിച്ചു കടത്തിയ മരങ്ങൾ വനം വകുപ്പിന്റെ പാസ് ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അലിയാർക്ക് വിൽപ്പന നടത്തുകയാണ് ചെയ്തത്. ഏതാണ്ട് 1.5 കോടിയിലധികം രൂപ ഇവർ വാങ്ങി. പക്ഷേ പിന്നീട് ഇത് വനം വകുപ്പിൽ നിന്ന് അനധികൃതമായി കടത്തിയാണെന്ന് കണ്ടെത്തി വനം വകുപ്പ് ആ മരങ്ങൾ കസ്റ്റഡിയിലെടുത്തു. ഇതിന് പിന്നാലെയാണ് ജോസ് കുട്ടി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ, അതുപോലെ റോജി അഗസ്റ്റിൻ എന്നിവരെ പ്രതിയാക്കിക്കൊണ്ട് വഞ്ചന കേസ് ഈ അലിയാർ നൽകുകയും അക്കാര്യത്തിൽ പിന്നീട് അന്വേഷണം പൂർത്തിയാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. നിലവിൽ അത് ചോറ്റാനിക്കര കോടതി അതിന്റെ നടപടികളിലാണ്. അത് കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്ന അടക്കമുള്ള നടപടികൾക്കായി പ്രതികളോട് ഹാജരാകാൻ കഴിഞ്ഞ 3 തവണ ആവശ്യപ്പെട്ടിട്ടും പ്രതികൾ ഹാജരായില്ല. അതിന് കാരണമായി പറഞ്ഞത് തങ്ങൾ ബിസിനസ് ടൂറിലാണ് എന്നായിരുന്നു കോടതിയെ അറിയിച്ചിരുന്നത്. പക്ഷേ കോടതി ഇക്കാര്യത്തിൽ അങ്ങനെ ബിസിനസ് ടൂറിലാണെന്ന് പറയുമ്പോഴും അവർ പലപ്പോഴും പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കോടതി ഇക്കാര്യത്തിൽ കർശനമായൊരു നിലപാടെടുക്കുകയും ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ച് SHOയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇവരെ കസ്റ്റഡിയിലെടുത്ത് ഹാജരാക്കാനാണ് ആ നിർദ്ദേശം. അങ്ങനെ ഒരു നിർദ്ദേശം വന്നതിന് പിന്നാലെയാണ് കഴിഞ്ഞ 11-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരു അപേക്ഷ കോടതിയിൽ നൽകുന്നത്. 2-3 പ്രതികൾ, അതായത് ആന്റോ അഗസ്റ്റിനും റോജി അഗസ്റ്റിനും തങ്ങൾ ബിസിനസ് ടൂറിലായതുകൊണ്ടാണ് ഹാജരാകാൻ കഴിഞ്ഞത്, തങ്ങൾക്ക് ഹാജരാകാൻ അവസരം തരണം, അതായത് കീഴടങ്ങാൻ അവസരം, സറണ്ടർ ചെയ്യാൻ അവസരം തരണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവസരം തരണം. അതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ ഈ ജാമ്യമില്ലാ വാറണ്ട് പിൻവലിക്കണം. ഇതായിരുന്നു അപേക്ഷ. അവർ ഹാജരായതിന് പിന്നാലെ കോടതി ആ നടപടികളിൽ നിന്ന് അവരെ ഒഴിവാക്കി. കാരണം ഈ കേസിൽ അവർക്ക് നേരത്തെ തന്നെ ജാമ്യമുള്ളതുകൊണ്ട് പ്രത്യേക ജാമ്യത്തിന്റെ ആവശ്യമില്ല. നോൺ ബെയിലബിൾ വാറണ്ട് പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ ഒരു പ്രതി, 1-ാം പ്രതിയായ റോജി അഗസ്റ്റിൻ ഹാജരായിരുന്നില്ല. അദ്ദേഹത്തിന് ഈ നോൺ ബെയിലബിൾ വാറണ്ട് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് കോടതിയിൽ ഹാജരാകണം. 11 മണിക്ക് മുൻപ് കോടതിയിൽ ഹാജരാകണം. അതിനുശേഷമായിരിക്കും ചോറ്റാനിക്കര കോടതി ഇക്കാര്യത്തിലുള്ള തുടർ നടപടി സ്വീകരിക്കുക. എന്തായാലും കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്ന അടക്കമുള്ള നടപടികളുണ്ട്. അതിനുശേഷം വിചാരണയിലേക്ക് പോവുകയും ചെയ്യും. ഹൈക്കോടതി ഈ ആവശ്യം, അതായത് ഈ കേസ് തന്നെ നിലനിൽക്കില്ല എന്ന പ്രതികളുടെ ആവശ്യം നേരത്തെ തന്നെ തള്ളിയതാണ്. വിചാരണ നേരിടണം എന്നാണ് കോടതിയുടെ നിർദ്ദേശം. ശാലിനി. ഓക്കെ, ശരി ഷിജു.